ഹലോ, അസ്സലാമു അലൈക്കും. നഅം, ഗുഡ്. കൈഫ് അൽ ഹാൽ? തമാം, അൽഹംദുലില്ലാ. കൈഫ കാനത്തി തംസീലിയ? നമ്മുടെ തംസീലിയ നിങ്ങൾക്ക് ഇഷ്ടമായോ? കംപ്ലീറ്റ് ആയില്ല. ഓക്കെ. അൽ ലോഹത്തുൽ ഊല കഴിഞ്ഞല്ലോ നമ്മൾ രംഗം ഒന്ന്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ ندخل الى اللوحه الثانيه. هل اكتشفتم الكلمات التهذيبيه؟ ചില വേർഡ്സ് എഴുതാൻ വേണ്ടി, ഉപചാര വാക്കുകൾ എഴുതാൻ വേണ്ടി പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട്? هل كتبتم في دفاتركم وارسلتم الى اساتذتكم؟ احسنتم، ممتاز. ഓക്കെ, കുറേ ആളുകളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ചിലരൊന്നും അയച്ചു കൊടുത്തിട്ടില്ല എന്നാണ് ചില ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞത്. എല്ലാവരും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ലോഹത്തു സാനിയയിലേക്ക് പ്രവേശിക്കാം. ആരു റെഡി? വെരി ഗുഡ്. ഓക്കെ, ലോഹത്തു സാനിയയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അവിടെ ഒരു കൊച്ചു വർക്കുണ്ട്, കണ്ടോ നിങ്ങൾ? പേജ് നമ്പർ നാം ഹംസൂൻ 50-ൽ എന്താണ്? بعدما رجع ناظر المدرسة ومربي أصف من بيت شفيق دار بين شفيق وأمه حوار. എന്താ പറഞ്ഞത്? بعدما رجع ناظر المدرسة സ്കൂൾ അച്ഛമ്മും ومربي أصف ക്ലാസ് ടീച്ചറും മടങ്ങിയതിനു ശേഷം, മിൻ ബൈത്ത് ഷഫീഖ് എവിടുന്ന്? ഷഫീഖിന്റെ വീട്ടിൽ നിന്ന് ഇവർ മടങ്ങിയതിനു ശേഷം ഷഫീഖ് അവിടെ വന്നല്ലോ. എന്താണ് ഹിവാർ? കോൺവെർസേഷൻ, സംഭാഷണം. ഷഫീഖിന്റെയും ഷഫീഖിന്റെ ഉമ്മയുടെയും ഇടയിൽ നടന്ന ഒരു സംഭാഷണം ഇല്ലേ? സ്വാഭാവികമായിട്ടും ഷഫീഖ് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, ഉമ്മ അതിന് പറയുന്ന മറുപടി. അൽ ഹിവാർ ബൈന ഷഫീഖ് വ ഉമ്മിഹി നുറാജി അന്നസ് വ നുകമ്മിൽ അൽ ഹിവാർ ബൈന ഷഫീഖ് വ ഉമ്മിഹി. ഈ പാഠഭാഗം നമ്മൾ ഈ ഒരു മസ്റഹിയ ഒന്നുകൂടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആലോചിച്ചാൽ നമുക്ക് കിട്ടും. എന്താണ് ഷഫീഖ് ചോദിച്ചിട്ടുണ്ടായിരിക്കുക? എന്താണ് ഉമ്മ ഇജാബത്തായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക? നുറാജി അന്നസ് വ നുകമ്മിൽ അൽ ഹിവാർ, ആ സംഭാഷണം നമ്മൾ പൂർത്തിയാക്കണം. ബൈന ഷഫീഖ് വ ഉമ്മിഹി. നാം ഓക്കെ, വെരി ഗുഡ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ചിലതൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തേത് ആരാ സംസാരിക്കുന്നത്? ഷഫീഖ്. എന്താ ഷഫീഖ് ചോദിച്ചത്? അവിടെ ഉണ്ടല്ലോ, വായിക്കൂ. മത്താ ജാഅ നാദിറുൽ മദ്രസ വ മുറബ്ബി അസഫ്. നഅം, മത്താ ജാഅ നാദിറുൽ മദ്രസ വ മുറബ്ബി അസഫ്. എപ്പോഴാണ് എച്ചമ്മും ആ ക്ലാസ് ടീച്ചറും യെസ് വന്നത്? അപ്പൊ എന്താ ഉമ്മ മറുപടി പറയുക? എന്തുവാവാം, കുറച്ച് മുൻപേ, ഒരു മണിക്കൂർ മുമ്പേ, അങ്ങനെയൊക്കെ ആവാം. ഓക്കെ, നമുക്ക് എന്തെഴുതാം? ആ കപില സഹായം. ഓക്കെ, വെരി ഗുഡ്, അത് മതി. കപില സഹായം ഒരു മണിക്കൂർ മുമ്പാണ് വന്നത്. അങ്ങനെ ഉമ്മയുമായി കുറേ വിഷയങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോ ഷഫീഖ് എന്താ തിരിച്ചു ചോദിക്കുക? അവിടെ ഉണ്ട്, വായിക്കൂ. ആ മാലാ കാല അന്നാദിർ നാദിറാനി നാദിറുൽ മദ്രസ, എന്താണ് സ്കൂൾ എച്ചം നാദിറുൽ മദ്രസ എന്താണ് പറഞ്ഞത്? അപ്പൊ എന്താ ഉമ്മിന്റെ മറുപടി? എന്തായിരിക്കും പറയുക? ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. അല്ലുമ്മ എന്താ പറയാ? ആ നാദിറുൽ മദ്രസ പറഞ്ഞല്ലോ, നീ ഒരു ആ ഷഫീഖ് ഒരു നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഉമ്മ സ്വാഭാവികമായിട്ടും ഷഫീഖിനോട് പറയണം. ആ എന്താണ്? യെസ്, എന്താ പറയാ? ഇബിനുക്കി ആ പറഞ്ഞോളൂ. ആ ഇബിനുക്കി ആ ദാരിസൻ നഷീത്തൻ. ഓക്കെ, വെരി ഗുഡ്, അങ്ങനെ പറയാം. ഇബിനുക്കി ദാരിസൻ നഷീത്തൻ, ആ നിങ്ങളുടെ കുട്ടി വളരെ സ്മാർട്ടായ ആക്റ്റീവായ ഒരു കുട്ടിയാണ്. അപ്പൊ ഷഫീഖ് ഉമ്മയോട് എന്താ തിരിച്ചു പറയാം? നഅം, അതൊക്കെ ഓക്കെയാണ്, പക്ഷേ വലാക്കിൻ. ആ ഇനി എന്താ ഷഫീഖ് ചോദിക്കുക? ഷഫീഖിന് സ്കൂളിൽ പോവാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാലോ. അപ്പൊ ഷഫീഖ് എന്താ ചോദിക്കാം? കൈഫ അദ്ഹബു ഇലൽ മദ്രസ കുല്ലയൗമിൻ. യെസ്, അങ്ങനെ ചോദിക്കാം. ആ കൈഫ അദ്ഹബു ഇലൽ മദ്രസ കുല്ലയൗമിൻ, എങ്ങനെയാണ് എല്ലാ ദിവസവും ഞാൻ സ്കൂളിലേക്ക് പോവുക? അപ്പോ ഉമ്മയ്ക്ക് ചില പരിഹാരങ്ങളൊക്കെ ആര് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എച്ചമ്മും ക്ലാസ് ടീച്ചറും പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത് ഉമ്മ തിരിച്ചു പറയും. എന്താ പറയാം? യാ ബുനയ്യ ഖും അറഫു, ആ പറഞ്ഞു നോക്കിയേ, ആ ഖും അറഫു അഹ്വാലനാ,
ജയ്യിദ യെസ് ആ അവർക്ക് നമ്മുടെ അവസ്ഥകളൊക്കെ ഹും അറഫു അവർക്കറിയാം അഹ്വാലന നമ്മുടെ അവസ്ഥ ജയ്യിദൻ വളരെ നന്നായിട്ട് അറിയാം ഇനിയും അതിൻ്റെ കൂടെ അവർ നമ്മളെ ആ അതുകൂടി അവർ നമ്മളെ സഹായിക്കും വസ യുസാഇദൂനന വസ യുസാഇദൂനന തീർച്ചയായിട്ടും അവർ നമ്മെ സഹായിക്കും ഓക്കെ നഅം അടുത്ത് പറയേണ്ടത് ഷഫീഖാണ് എന്താ ഷഫീഖ് പറയാം ആ ഉമ്മയെ നാശിപ്പിക്കാം ഷഫീഖിന് അല്ലേ ലാ തഹ്സനി യാ ഉമ്മ ഉമ്മ ആ നിങ്ങൾ ദുഃഖിക്കേണ്ട ഡോണ്ട് ബി സാഡ് സങ്കടപ്പെടേണ്ട വ ഇന്നല്ലാഹു മഅനാ അതുകൂടി എൻ്റെ കൂടെ പറയണം അള്ളാഹു വ ഇന്നല്ലാഹു മഅനാ നഅം അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് അപ്പോ ഉമ്മ എന്ത് പറയണം ആ ഉമ്മ സ്വാഭാവികമായിട്ടും അതിനൊരു ഇജാബത്ത് കൊടുക്കണല്ലോ നഅം ആ യെസ് സ തഖ്ദിറു അൻ തദ്ഹബ ഇലൽ മദ്രസ കുല്ല യൗമിൻ ബീദിനില്ലാ സതഖ്ദിറു നിനക്ക് സാധിക്കും അൻ തദ്ഹബ ഇലൽ മദ്രസ സ്കൂളിലേക്ക് പോവാൻ കുല്ല യൗമിൻ ബീദിനില്ലാ എല്ലാ ദിവസവും ഇന്ന് മുതൽ നിനക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റും അള്ളാഹുവിൻ്റെ സഹായത്തോടുകൂടി അപ്പൊ ഷഫീഖ് ആ ഒരു ഹിവാറ് കൺക്ലൂഡ് ചെയ്യുന്നു അതിൻ്റെ താഴെ എന്താണ് അൽഹംദുലില്ലാ സഅദ്ഹബു ഇലൽ മദ്രസ കുല്ല യൗമിൻ അല്ലേ അള്ളാഹുവിനാണ് സ്തുതി നാളെ മുതൽ ഞാൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകും ഓക്കെ അപ്പോൾ ആ ഭാഗം നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുക്കണം എന്നിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങൾ അയച്ചു കൊടുക്കണം ഇൻഷാല്ലാഹ് ആദ്യം നമുക്ക് അതിൻ്റെ വായന ഒന്ന് ശ്രദ്ധിക്കാം ആവശ്യമുള്ള പദങ്ങൾ ശ്രദ്ധിക്കുക നോട്ട് ചെയ്യുക അടിവരയിട്ട പദങ്ങൾ പ്രത്യേകം അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക على المشرح بيت جميل يجلس في واجهة المنزل رجل يبلغ عمره 58 وهو يقرأ الجريدة يدخل المشرح شفيق في زي فاخر في يده حقيبة عمره 25 شفيق السلام عليكم يا سيدي مربي الصف مستغربا وعليكم السلام ورحمة الله شفيق يصافح ألا تذكرني يا سيدي؟ مربي الصف ينظر إلى وجهه مفكرا بعد برهة أأنت شفيق؟ شفيق نعم يا سيدي مربي الصف ما شاء الله يعانقه أنا في بالغ الفرح والسرور بلقائك أين كنت؟ شفيق أنا في بنجلور أعمل مهندس كمبيوتر مربي الصف مبارك أنت قد حققت أمنية أمك وأحلامنا يبتعد شفيق عن المدرس قليلا ويمسح دموعه مربي الصف يمسح كتفه ما بك يا بني شفيق متنهدا أمي أمي مربي الصف ماذا تريد؟ مع دحشة شفيق أم الحنون قد فارقتني قبل سنين صرت وحيدا وفقدت سعادتي بفراق أمي يذرف الدموع مربي الصف ملاطفا غفر الله لأمك تعبت لأجلك كثيرا يا بني لا تحزن هذا من تقدير الله وقضائه شفيق يا سيدي أنت وراء نجاحي جزاكم الله أحسن الجزاء يفتح الحقيبة ويأخذ منها هدية ويمدها إليه قائلا شفيق يا سيدي هذه هدية بسيطة تذكارا لأمي الحنون مربي الصف ما لي ولهذا الهدية حقا أنت بنفسك هديتي شفيق تفضل يا سيدي أنت أحق بهذه الهدية أغنية من وراء ستار كتلو ഓക്കെ എന്താണ് രംഗസജ്ജീകരണം എന്തൊക്കെയാണ് നാടകം കാണുന്നതിന് മുൻപ് നമുക്ക് ആ രംഗം ഒന്ന് പരിചയപ്പെടാം യർത്തഫ്യു സിത്താർ അല്ലേ കേട്ടൻ ആ എന്ത് ചെയ്യുന്നു നേരത്തെ നമ്മൾ പറഞ്ഞു രംഗം ഒന്നിൽ പറഞ്ഞല്ലോ നമ്മൾ പറഞ്ഞു ആ കേട്ടൻ ഉയരുന്നു അലൽ മസ്റഹി ബൈത്തുൻ ജമീൽ നേരത്തെ ഒരു പഴയ വീട് ഒരു ചെറിയ വീടാണ് ഉണ്ടായിരുന്നത് പക്ഷെ ഇപ്പൊ അതല്ല അലൽ മസ്റഹ് എന്റെ ആ വേദിയിലുള്ളത് ബൈത്തുൻ ജമീൽ മനോഹരമായ സുന്ദരമായ ഒരു വീടുണ്ട് യജ്ലിസു ഫീ വാജിഹത്തിൽ മൻസിൽ റജുലുൻ യജ്ലിസു അവിടെ ഇരിക്കുന്നുണ്ട് എവിടെ ഫീ വാജിഹത്തിൽ മൻസിൽ വീടിന്റെ ആ സിറ്റ് ഔട്ടിൽ പൂമുഖത്ത് ഇരിക്കുന്നുണ്ട് ആരാണ് റജുലൻ ഒരു ഒരു മനുഷ്യൻ ഒരാൾ ഇരിക്കുന്നുണ്ട് ആരാണ്
നമുക്ക് മനസ്സിലായിട്ടില്ല, നോക്കാം. യബ്ലുഗു ഉംറുഹു സമാനിയ വഖംസീൻ, അദ്ദേഹത്തിന് ഏറെക്കുറെ ഉംറ് അദ്ദേഹത്തിന്റെ വയസ്സ് എത്ര വരും? സമാനിയ വഖംസീൻ, നാം 58 അഹ്സൻത, 58 വയസ്സ് ഏറെക്കുറെ പ്രായം തോന്നിക്കുന്ന ഒരാള് പൂമുഖത്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. വഹുവ യഖ്റഉൽ ജരീദ, എന്താ അദ്ദേഹം ചെയ്യുന്നത്? ഞാൻ കണ്ടല്ലോ നിങ്ങൾ, ആ യഖ്റഉൽ ജരീദ, അദ്ദേഹം എന്ത് ചെയ്യുന്നു? അന്നത്തെ പത്രം ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ യദ്ഖുലുൽ മസ്റഹ ഷഫീഖ് ഫീ സീൻ ഫാഖർ, യദ്ഖുലുൽ മസ്റഹ വേദിയിലേക്ക്, ആ രംഗത്തേക്ക് കടന്നു വരുന്നു. ആരാണ് യദ്ഖുലുൽ മസ്റഹ ഷഫീഖ്? നമ്മുടെ പഴയ ഷഫീഖ്. പക്ഷേ പഴയ ഷഫീഖ് ആണെങ്കിലും പഴയതുപോലെയല്ല ഷഫീഖ്, പഴയ വസ്ത്രത്തിലല്ല. എങ്ങനെയുള്ളത്? ഫീ സീൻ ഫാഖിർ, വളരെ ഫാഷനബിൾ ആയിട്ടുള്ള വളരെ മനോഹരമായ ഡ്രസ്സിലാണ് ഇപ്പോൾ ഷഫീഖ് കയറി വരുന്നത്. ഫീ യദിഹി ഹഖീബ, ഷഫീഖിൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു ഹഖീബത്തുണ്ട്, ഒരു ബാഗുണ്ട്. ഉംറുഹു ഹംസത്തും വഅശ്റൂൻ, ഷഫീഖ് ഇന്ന് 6-ാം ക്ലാസ്സിലെ പയ്യനൊന്നുമല്ല, 6-ൽ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ഒന്നുമല്ല, മറിച്ച് അവൻ്റെ ഏജ് എത്രയാ? 25 25 വയസ്സായി ഷഫീഖിന്, അത്രയും പ്രായമായി ഇന്ന് ഷഫീഖിന്. അങ്ങനെ ഒരു യങ് മാനായിട്ട്, ഒരു യുവ കോമളനായിട്ട് നമ്മുടെ ഷഫീഖ് രംഗത്തേക്ക് കയറി വരുന്നതാണ് സംഭവിക്കുന്നത്. നാം ഹയ്യ നുഷാഹിദ് അൽ മസ്റഹിയ, നമുക്ക് ആ നാടകം ഒന്ന് കാണാം. മുബാരക്. أنت قد حققت أمنية أمك وأحلامنا. ما بك يا بنيا؟ أمي. ماذا تريد؟ أمي الحنون قد فارقتني قبل سنين، وصرت وحيدة وفقدت سعادتي بفراق أمي. غفر الله لأمك، تعبت لأجلك كثيرا. يا بنيا لا تحزن، هذا من تقدير الله وقضائه. يا سيدي أنت وراء نجاهي، جزاكم الله أحسن الجزاء. هذه هدية بسيطة تذكارا لأمي الحنون. ما لي ولهذه الهدية؟ حقا أنت بنفسك هديتي. تفضل يا سيدي، أنت أحق بهذه الهدية. إن المعلم قدوة في الناس مرفوع الجانب، والنشء يذكر فضله حتى يوارى في التراب، حتى يوارى في التراب. يا ربي بارك سعيه، ذلل له كل الصعاب. يا ربي بارك سعيه، ذلل له كل الصعاب، ذلل له كل الصعاب. കണ്ടല്ലോ എങ്ങനെയുണ്ട്, ഗംഭീരമായില്ലേ? ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? ഏറെക്കുറെ മനസ്സിലായി അല്ലേ? എന്നാലും നമുക്ക് ഒന്ന് അതിൻ്റെ അർത്ഥത്തിലേക്ക് ഒന്ന് പോവാം. ആരാണ് കടന്നു വന്നത്? ഷഫീഖ്. എന്താ പറഞ്ഞത്? അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും യാ സയ്യിദി. ഓക്കെ, പീസ് ബി അപ്പോൺ ഹിം, അപ്പോൺ യു അല്ലേ? ഓ മൈ സാർ, അസ്സലാമു അലൈക്കും യാ സയ്യിദി എന്ന് വിളിച്ചിട്ടാണ് ഷഫീഖ്. വളരെ നല്ല വിനയമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഷഫീഖ്, ആ രീതിയിലാണ് ഇപ്പോൾ. അപ്പോൾ മുറബി അസഫ് അദ്ദേഹമാണിത്, മനസ്സിലായോ നിങ്ങൾക്ക്? ഏത് മുറബി അസഫ്? പണ്ടത്തെ ഷഫീഖിൻ്റെ ക്ലാസ് ടീച്ചറാണ്. മുസ്തഗരിബൻ, മുസ്തഗരിബൻ, എന്താ മുസ്തഗരിബൻ? ഷഫീഖിനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല, ഒരു അപരിചിതത്വം ഫീൽ ചെയ്യുന്നു. ആരാണ് ഈ ചെറുപ്പക്കാരൻ, ആരാണ് ഇദ്ദേഹം? ആ നിലക്കാണ്
ആ സാറ് ഷഫീഖിനെ നോക്കുന്നത്, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ അല്ലേ, ഒരു അപരിചിതനായ ഒരാൾ സലാം പറഞ്ഞാൽ നമ്മൾ സലാം അടക്കും. അപ്പൊ നമ്മളിങ്ങനെ നോക്കും, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനമൊക്കെ നിനക്ക് ഉണ്ടാവട്ടെ, പക്ഷേ നിന്നെ മനസ്സിലായില്ലല്ലോ എന്ന അർത്ഥത്തിൽ. അങ്ങനെ ഷഫീഖ് എന്ത് ചെയ്തു സാറിന്, ആ യുസാഫിഹു, മുസാഫഹത്ത് അറിയില്ലേ, മുസാഫഹത്ത് ഷെയ്ഖ് ആൻഡ് യുസാഫിഹു, കൈ ഇങ്ങനെ നീട്ടി. ഇപ്പോ കൊറോണ കാലത്ത് നമ്മൾ മുസാഫഹത്തൊന്നും നടത്താൻ പാടില്ല, ദൂരെ നിന്നിട്ട് സലാം പറയണം, സാമൂഹിക അകലം പാലിക്കണം, അറിയാലോ നിങ്ങൾക്ക്. ഏതായാലും സാധാരണ നിലക്ക് ഷെഫീഖ് കയറി വന്നപ്പോൾ എന്ത് ചെയ്തു, ആ സാറിന് ആ യുസാഫിഹു മുസാഫഹത്ത് കൈ ഇങ്ങനെ കൊടുത്തുകൊണ്ട് പറഞ്ഞു, അലാത്തത് കുറുനിയാ സയ്യിദി, അല്ലാത്തത് കുറുനിയാ സയ്യിദി, കാരണം സാറിന് എന്നെ മനസ്സിലായില്ല എന്ന് ഷെഫീഖിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഷെഫീഖ് ചോദിച്ചത്, സാർ നിങ്ങൾക്ക് എന്നെ ഓർമ്മയില്ലേ, അല്ലാത്തത് കുറുനി എന്നെ ഓർക്കുന്നില്ലേ യാ സയ്യിദി സാർ. അപ്പോ മുറബ്ബി അസഫ് എന്താ ചെയ്ത് ക്ലാസ് ടീച്ചറ്, യന്നറു ഇലാ വജീഹി മുഫക്കിറൻ, ഇങ്ങനെ നോക്കി, യന്നറു ഇലാ വജീഹി, അവന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, മുഫക്കിറൻ എങ്ങനെ, ആ ചിന്തിച്ചുകൊണ്ട് ആലോചനയോടുകൂടി ഷഫീഖിന്റെ മുഖത്തേക്ക് നോക്കി. ബഅദ ബുർഹ, അങ്ങനെ സ്വല്പ സമയം ഇങ്ങനെ നോക്കിയപ്പോ സാറിന് മനസ്സിലായി ഇതാരാണ് എന്നുള്ളത്. അന്ത ഷഫീഖ്, അന്ത ഷഫീഖ്, ആ ഷഫീഖാണല്ലേ. അപ്പൊ ഷഫീഖിന്റെ മറുപടി, നഅം യാ സയ്യിദി, അതെ സാർ, ഷഫീഖ് തന്നെയാണ്. മുറബി അസഫ്, മാഷാല്ലാ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഷഫീഖിനെ കണ്ടപ്പോ സാറിന് വല്ലാത്ത ഒരു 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 ആ സന്തോഷം ഫീൽ ചെയ്യാണ്. മാഷാല്ലാ, യുആനികുഹു, യുആനികുഹു, മുആനകത്ത് അറിയില്ലേ, ആ മുആനകത്ത് ആണെങ്കിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുക. ആ മുറബി അസഫ് എന്ത് ചെയ്തു, ക്ലാസ് ടീച്ചർ എന്ത് ചെയ്തു, ഷഫീഖിനെ കെട്ടിപ്പിടിച്ചു. യു ആനിക്കു മുആനിക്കു, മുആനകത്ത് യു ആനിക്കുഹു, എന്നിട്ട് പറഞ്ഞു, അന ഫീ ബാലിഖിൽ ഫറഹി വസ്റൂർ ബിലിഖായിക, അന, ഞാൻ എങ്ങനെയാണ്, ഫീ ബാലിഖിൽ ഫറഹ്, അങ്ങേയറ്റം സന്തോഷവാനാണ്, വസ്റൂർ അതേപോലെ തന്നെ ആനന്ദമുള്ളവനുമാണ്, അങ്ങേയറ്റം സന്തോഷത്തിലാണ് ഞാനുള്ളത്, അങ്ങേയറ്റം ആനന്ദത്തിലാണ്. ബിലിഖായിക, നിന്നെ കണ്ടുമുട്ടാൻ സാധിച്ചതിൽ. ഐന കുന്ത, എവിടെയായിരുന്നടാ മോനെ നീ, ഷഫീഖേ നീ ഇത്രയും കാലം എവിടെയായിരുന്നു. അപ്പൊ ഷഫീഖിന്റെ മറുപടി, അൽ ആൻ ഫീ ബംഗ്ലൂർ, ഇപ്പൊ ഞാൻ ബാംഗ്ലൂരിലാണ്. അമൽ മുഹന്ദിസ കമ്പ്യൂട്ടർ, എന്താ ചെയ്യുന്നത്, ഞാനിപ്പോ അവിടെ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിട്ട് ജോലി ചെയ്യുകയാണ്. മാഷാല്ലാ, നോക്കൂ നിങ്ങൾ, ഷഫീഖ് ആ താഴേക്കിടയിൽ നിന്ന് പഠിച്ച് ഇന്നിപ്പോ ആരായി മാറി, ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറായി മാറി. അവൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട്, അവൻ്റെ കഠിന പരിശ്രമം കൊണ്ട് അവൻ ഇന്ന് ബാംഗ്ലൂരിലെ ഒരു വലിയ കമ്പനിയിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പം മുറബി അസഫിൻ്റെ മറുപടി, മുബാറക്, മുബാറക്, ആ നിനക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അന്തഖദ് ഹഖഖത ഉംനിയത ഉമ്മിക് വഹലാമന അന്ത, നീ കദ ഹഖഖത, ആ യെസ്, ആ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഉംനിയത ഉമ്മിക്, നിന്റെ ഉമ്മയുടെ ഉംനിയത്ത് എന്താണ്, ആ നോക്കൂ, അഭിലാഷം, വെരി ഗുഡ്, ഉമ്മയുടെ ആഗ്രഹങ്ങളെ അഭിലാഷങ്ങളെയെല്ലാം നീ സാക്ഷാത്കരിച്ചിരിക്കുന്നു. വഹലാമന, ഞങ്ങൾക്കും നിന്നെക്കുറിച്ച് ഒരുപാട് ഹൽമ്, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, അതും നീ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇത് കേട്ടപ്പോ ഷഫീഖ് എന്താ തൊട്ട് താഴെ എന്താ പറഞ്ഞത്, യബ്തഇദു ഷഫീഖ് അനിൽ മുദരിസ് ഖലീല, സാറിൽ നിന്ന് ഒരല്പം അങ്ങോട്ട് നടന്ന് പോയി ഷഫീഖ് ഖലീലൻ. എന്നിട്ടോ, വയംസഹു ദുമഅഹു, തൻ്റെ കണ്ണുകളെ, അങ്ങനെ ഷഫീഖ് എന്ത് ചെയ്തു, തൻ്റെ കണ്ണുകളെ ഒന്ന് തുടച്ചു. ഒരല്പം സാറിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഷഫീഖ് തൻ്റെ കണ്ണുകൾ തുടച്ചു. ഇതാര് കണ്ടു, സാറ് കണ്ടു. മുറബി അസഫ് എന്താ പറഞ്ഞത്, യം സഹു കത്തിഫഹു, അവൻ്റെ ഷോൾഡറിൽ ഇങ്ങനെ തടവിക്കൊണ്ട് ആ സാറ് പറഞ്ഞു, മാബിക്കയാ ബുനയ്യ, എന്ത് പറ്റി, എന്തിനാ നീ കരയുന്നത്, നീ ഇപ്പോൾ ഉന്നതമായൊരു നിലയിലെത്തിയില്ലേ, നീ ബാംഗ്ലൂരിലൊരു വലിയ കമ്പനിയിലെ ജോലിക്കാരനായില്ലേ, എന്തിനാ നീ കരയുന്നത്. ഷഫീഖിൻ്റെ മറുപടി എങ്ങനെയാ, മുത്തനഹീദൻ, മുത്തനഹീദൻ, എന്താ നേരത്തെ നമ്മൾ പറഞ്ഞു, യെസ്, നെടുവീർപ്പോടുകൂടി, അവൻ്റെ ഒരു ഒരു ദീർഘനിശ്വാസത്തോടു കൂടി എന്താ ഷഫീഖ് പറഞ്ഞത്, ഉമ്മീ ഉമ്മീ, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, ഉമ്മയെ
വിളിക്കുകയാണ് ഷഫീഖ്, എൻ്റെ ഉമ്മ എന്നുള്ളത് ഓർക്കുകയാണ് ഷഫീഖ്, ഉമ്മി ഉമ്മി. അപ്പം മുറബിയ സഫീന് ക്ലാസ് ടീച്ചർക്ക് അത് മനസ്സിലായില്ല, എന്താ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത്. മദ തുരീദ്, എന്താ ഷഫീഖ് നീ പറയുന്നത്? മദ തുരീദ്, മാ ദഹ്ഷ, ഒരല്പം അത്ഭുതത്തോടുകൂടിയാണ് ഷഫീഖിൻ്റെ ഷഫീഖിനോട് സാറ് ചോദിക്കുന്നത്. മാ ദഹ്ഷ, ഒരല്പം അത്ഭുതത്തോടുകൂടി. മദ തുരീദ്, എന്താണ് പറ്റിയത്? എന്താണ് ഉമ്മ എന്ന് ഉമ്മി എന്ന് നീ പറയാൻ കാരണം? അപ്പോൾ ഷഫീഖിൻ്റെ മറുപടി, ഉമ്മി അൽ ഹനൂൻ ഖദ് ഫാറഖത്തനി ഖബ്ല സനീൻ, എൻ്റെ കരുണാവാരിധിയായ, എൻ്റെ കരുണ എന്നോട് സ്നേഹമുള്ള സ്നേഹനിധിയായ എൻ്റെ ഉമ്മ എന്ത് ചെയ്തു? ഖദ് ഫാറഖത്തനി ഖബ്ല സനീൻ, വർഷങ്ങൾക്ക് മുൻപേ എന്നെ വിട്ട് പിരിഞ്ഞു പോയി. വസിർത്തു വഹീദൻ, വസിർത്തു, ഞാൻ ആയിത്തീർന്നു. വഹീദൻ, ഞാനിന്ന് ഏകാഗിയാണ്, ഞാനിന്ന് ഏകനാണ്. വഫഖത്തു സആദത്തി ബിഫിറാഖി ഉമ്മി, ഉമ്മയുടെ വേർപാടോടുകൂടി യഥാർത്ഥത്തിൽ എൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അവസാനിച്ചു. വഫഖത്തു സആദത്തി ബിഫിറാഖി ഉമ്മി, ഉമ്മയുടെ വേർപാടോടെ എൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം തീർന്നു പോയി. യദ്റഫു അദ്ദുമാ, അവനെന്ത് ചെയ്തു? കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കി. ദറഫ, അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. ആ കണ്ണുനീർ അവൻ തുടച്ചു കൊണ്ടിരുന്നു. മുറബി അസഫ് മുലാത്തിഫൻ, എന്താണ്, വളരെ അനുകമ്പയോടുകൂടി അവനോട് പറഞ്ഞു, ഗഫറുല്ലാഹു ലിയുമ്മിക്ക, ഗഫറുല്ലാഹു ലിയുമ്മിക്ക, യെസ്, ആ നിന്റെ ഉമ്മയ്ക്ക് അള്ളാഹു പുറത്ത് തരട്ടെ, പുറത്ത് നൽകട്ടെ. തഅബത്തിലി അജലിക്ക കത്തീറ, തഅബത്ത്, തഅബ ക്ഷീണിച്ചു, തഅബത്തിലി അജലിക്ക, നിനക്ക് വേണ്ടി നിന്റെ ഉമ്മ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. ലി അജലിക്ക കത്തീറ, നിന്റെ ഉമ്മ നിനക്ക് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. യാ ബുനയ്യ ലാ തഹസൻ, മോനെ ഈ ഇപ്പോൾ നീ സങ്കടപ്പെടേണ്ടതില്ല. ഹാദാ മിൻ തഖദീരില്ലാഹി വഖളായിഹി, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്. ഓരോരുത്തർക്കും മരണത്തിന് ഓരോ സമയം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഓരോരുത്തരും മരിക്കും. അതുകൊണ്ട് നീ ഇനി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇതെല്ലാം മിൻ തഖദീരില്ല, അള്ളാഹുവിൻ്റെ ഖദറിൽപ്പെട്ടതാണ്. വഖളായിഹി, അള്ളാഹുവിൻ്റെ ഖളായിൽ, വിധിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഷഫീഖിൻ്റെ മറുപടി, യാ സയ്യിദി അൻത വറാ അനജാഹി, അൻത വറാ അനജാഹി, എന്താ അന്ത, താങ്കളാണ് സർ. യാ സയ്യിദി അന്ത വറാ അനജാഹി, എൻ്റെ വിജയത്തിന് പിന്നിൽ സാറേ യഥാർത്ഥത്തിൽ താങ്കൾ കൂടിയാണ്, അല്ലെങ്കിൽ താങ്കളാണ്. ജസാക്കും അള്ളാഹു അഹ്സൻ അൽ ജസാ, അള്ളാഹു നിങ്ങൾക്ക് അതിന് എമ്പാടും പ്രതിഫലം നൽകട്ടെ. ജസാക്കും അള്ളാഹു അഹ്സൻ അൽ ജസാ. ഇത് പറഞ്ഞ് ഷഫീഖ് എന്താ ചെയ്തത്? യഫ്തഹുൽ ഹഖീബ, ഷഫീഖിൻ്റെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായി. നമ്മൾ കണ്ടല്ലോ നേരത്തെ, ഒരു ബാഗുമായിട്ടാണ് ഷഫീഖ് വന്നത്. യഫ്തഹുൽ ഹഖീബ, ഷഫീഖ് എന്ത് ചെയ്തു? തൻ്റെ ബാഗ് തുറന്നു. എന്നിട്ട് എന്താ ചെയ്തത്? വയഖുദു മിൻഹു ഹദിയ, അതിൽ നിന്ന് ഷഫീഖ് ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് എന്ത് ചെയ്തു? പുറത്തേക്കെടുത്തു. എന്നിട്ടോ മിൻ ഹദിയ വയമുദ്ദുഹ ഇലാ ഇലൈഹി ഖായില, അങ്ങനെ തൻ്റെ സാറിന് നേരെ അത് നീട്ടിയിട്ട് ഷഫീഖ് പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ സയ്യിദി സർ, ഹാദിഹി ഹദിയ, ഇത് എൻ്റെ ഒരു സമ്മാനമാണ്, എൻ്റെ ഒരു ഹദിയയാണ്. ബസീത്ത, വളരെ സിമ്പിളായ ഉമ്മി അൽ ഹനൂൻ, എൻ്റെ കരുണാവാരിധിയായ സ്നേഹനിധിയായ എൻ്റെ ഉമ്മയുടെ സ്മരണയ്ക്ക് വേണ്ടി ഈ സമ്മാനം അങ്ങ് സ്വീകരിക്കണം. എൻ്റെ ഉമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ സാറിന് സമർപ്പിക്കുന്ന ഒരു ഹദിയയാണ് ഇത്, ഇത് സാറ് വാങ്ങണം. അപ്പോൾ മുറബി അസഫിൻ്റെ മറുപടി എന്താ? മാലി വലി ഹാദിഹിൽ ഹദിയ, എനിക്കെന്തിനാണ് സമ്മാനം? ഞാനും ഈ സമ്മാനം തമ്മിൽ എന്താണ്? എനിക്കെന്തിനാണ് ഇങ്ങനെ ഒരു സമ്മാനം? മാത്രമല്ല സാറ് പറഞ്ഞു, ഹക്കൻ അന്ത നഫ്സിക്ക ഹദിയത്തി, ഹക്കൻ സത്യമായിട്ടും, അന്ത ബിനഫ്സിക്ക, നീ തന്നെയാണ് ഹദിയത്തി എനിക്കുള്ള സമ്മാനം, നിന്റെ വളർച്ചയാണ് എനിക്കുള്ള സമ്മാനം, നീ ഇങ്ങനെ ആയി എന്നുള്ളതാണ് എനിക്കുള്ള സമ്മാനം, എന്നാണ് സാറിൻ്റെ മറുപടി ഷഫീഖ്. അപ്പോൾ ഷഫീഖ് വീണ്ടും തഫദ്ദൽ യാ സയ്യിദി സർ, പ്ലീസ് നിങ്ങൾ ഇത് വാങ്ങണം. അന്ത ഹഖു ബിഹാദിഹിൽ ഹദിയ, നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സമ്മാനത്തിന് അർഹൻ, നിങ്ങൾ തന്നെയാണ് ഇത് വാങ്ങേണ്ടത് എന്ന് പറഞ്ഞ് ഷഫീഖ് സാറിന് ആ സമ്മാനം കൊടുക്കുന്നതാണ് ആ ചിത്രത്തിൽ നമ്മൾ കാണുന്ന രംഗം. താഴെ എന്താ ഉള്ളത്? ഉഗനിയ മിൻ വറാ ഇസ്സിതാർ. ആ സന്ദർഭം നമ്മൾ നേരത്തെ കേട്ടില്ലേ ആ പാട്ട്? അധ്യാപകന് ക്ലാസ് ടീച്ചർക്ക് അത് സമ്മാനം കൈമാറുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കേട്ട പാട്ട്, ആ കവിതാ ശകലം എന്താണതിൽ? ഇന്നൽ മുഅല്ലിമ ഖുദുവത്തുൻ ഫിന്നാസി മർഫുഉൽ ജനാബ്, ഇന്നൽ മുഅല്ലിമ, തീർച്ചയായിട്ടും അധ്യാപകർ, ഖുദുവത്തുൻ, നമുക്കെന്താണ്, അവർ മാതൃകകളാണ്, മാതൃകയാണ് അധ്യാപകർ.
ഫിന്നാസി മർഫുൽ ജനാബ്, ജനങ്ങൾക്കിടയിൽ വലിയ പദവിയുള്ളവരാണ് തീർച്ചയായിട്ടും നമ്മുടെ അധ്യാപകർ. വന്നഷു യദ്കുറു ഫളഹു, ഇളം തലമുറക്കാർ, ഇളംമുറക്കാരെന്ത് ചെയ്യുന്നു, യദ്കുറു ഫളഹു, അവരുടെ ശ്രേഷ്ഠത ഓർക്കുന്നു. ഹത്ത യുവാറാ ഫിത്തുറാബ്, ആ അധ്യാപകർ മണ്ണിൽ മറയുന്നത് വരെ, അല്ലെങ്കിൽ ഇവരായാലും ശരി മണ്ണിൽ മറയുന്നത് വരെ ആ ഇളം തലമുറക്കാർ അവരെന്ത് അവരുടെ ശ്രേഷ്ഠതകൾ എന്ത് ചെയ്യുന്നു, ഓർക്കുന്നു. യാ റബ്ബി ബാരിക്ക സായഹു, നാഥ അവരുടെ ആ കർമ്മത്തിന് നീ പ്രതിഫലം നൽകണമേ തമ്പുരാനെ. വെല്ലിൽ ലഹു കുല്ലസ്യുആബ്, അതേപോലെ തന്നെ അവരുടെ എല്ലാ പ്രയാസങ്ങളെയും നീ അവർക്ക് ഇക്കിയൊതുക്കി കൊടുക്കുകയും ചെയ്യണമേ നാഥ എന്ന ഒരു പ്രാർത്ഥനയാണ് നേരത്തെ ആ നാടകം നടക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കേട്ടത്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് വേണ്ടി ഒരു കൊച്ചു വർക്കുണ്ട് കണ്ടോ നിങ്ങൾ. മൂന്ന് ചോദ്യങ്ങൾ വളരെ സിമ്പിളാണ്. നേരത്തെ നിങ്ങൾക്ക് തന്ന വർക്കും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഇതും നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എന്തൊക്കെയാ അതിൽ പറഞ്ഞത്? അയ്യു ഷഖ്സിയ അജബ കഫി ഹാദിഹിൽ മസ്റാഹിയ, ഈ മസ്റാഹിയയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? ആരാണ്? ഷഫീഖാണ്. ഓക്കെ, വെരി ഗുഡ്. ഇനി എല്ലാവർക്കും ഷഫീഖ് തന്നെയാണോ? ആരാണ്? ഉമ്മാണോ? ഷഫീഖിന്റെ ഉമ്മ ഹബീബയാണോ? ഓക്കെ, ചിലർക്ക് ഉമ്മയാണ്, ചിലർക്ക് ഷഫീഖാണ്. നിങ്ങൾക്ക് ആരെയായാലും വിരോധമില്ല. ആരെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ആൻസറാണ് അതിൻ്റെ താഴെ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അയ്യു മുക്കാലമ അസറത്ത് ഫീ കൽബിക, കോൺവെർസേഷൻ, സംഭാഷണം അല്ലെങ്കിൽ ഡയലോഗ്, ഏത് ഡയലോഗാണ് നിങ്ങൾക്ക് ഈ ഡ്രാമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏതാ ഒന്ന് പറഞ്ഞ്, ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായത്? എന്താണ്? ഷഫീഖ് പറഞ്ഞ ഡയലോഗ് അല്ലേ, അന്ത ഹക്കു ബിഹാദിഹിൽ ഹദിയ, അതാണെങ്കിൽ അത് എഴുതാം. എല്ലാവർക്കും അതിനാണ് ഇഷ്ടമായത്? അല്ല, ആര് പറഞ്ഞതാ? സാറ് പറഞ്ഞത്. ഏത് ഡയലോഗ്? മാലി, ആ മാലി വലി ഹാദിഹിൽ ഹദിയ. ഓക്കെ, അതാണെങ്കിൽ അത് എഴുതാം. ഏത് ഡയലോഗാണോ നിങ്ങൾക്ക്, ഏത് മുക്കാലമയാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് അത് നിങ്ങൾ അതിൻ്റെ താഴെ എഴുതുക. ഒരു ചോദ്യം കൂടിയുണ്ട്. ഉക്തുബ് അൻവാനൻ ആഖർ ലി ഹാദിഹിൽ മസ്റാഹിയ, ഈ നാടകത്തിന് ഇപ്പൊ നിലവിലൊരു അഡിങ് ഉണ്ട്. എന്താണ്? അൻത അഹക്കു ബി ഹാദിഹിൽ ഹദിയ, അതല്ലാത്ത ഒരു അൻവാൻ, ഒരു ടൈറ്റിൽ നമ്മൾ കൊടുക്കണം. എന്താ കൊടുക്കാൻ പറ്റിയ? ഷഫീഖ്, ഷഫീഖ് എന്ന് തന്നെ കൊടുക്കുക അല്ലെ, ഷഫീഖോ ഉമ്മുഖോ അങ്ങനെ കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിലോ അൽമുഅല്ലിം, ആ അൽമുഅല്ലിം അൽ മുർഷിദ് അല്ലേ, അവന് ഒരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുത്ത ഒരു അധ്യാപകൻ, അൽമുഅല്ലിമുൽ മുർഷിദ്, അവനെ വഴി നടത്തിയ ഒരു അധ്യാപകൻ എന്നുള്ള താരത്തിൽ അങ്ങനെ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടൈറ്റിൽ, ഒരു അൻവാൻ, ആഹർ, ഇതിൽ നിലവിലുള്ളതല്ലാതെ മറ്റൊരു ഹെഡിങ് നിങ്ങൾ ആ നാടകത്തിന് കൊടുക്കുക. ഓക്കെ, ഇൻഷാല്ല ഇത്രയും വർക്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇൻഷാല്ല അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ഒരു ഭാഗവുമായി വീണ്ടും കാണാം. ഇലൽ ലിഖാ മഅ സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.